ഈ വലിയ ആൾക്കൂട്ടത്തിൽ ഞാൻ തനിച്ചാണ്. ആരും പരിചയക്കാരില്ല. അതാണ് ഇവിടെ വൈകുന്നേരങ്ങൾ ചെലവഴിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ഘടകം. ഒരു കത്തുണ്ടായിരുന്നു. ഗുഡ് നൈറ്റ്. ഓ, ചേച്ചിയാണോ? എന്താവും കത്തിൽ? ഫോൺ അറ്റൻഡ് ചെയ്യാത്തോണ്ടാവും ചേച്ചി കത്തയച്ചത്. പ്രിയപ്പെട്ട മോൾക്ക്, ചേച്ചി ശല്യപ്പെടുത്തുന്നു എന്ന് കരുതരുത്. മോൾ എന്നെ കാണാൻ വരണം. ചേച്ചിക്കിനി അധിക കാലമില്ല. മോളെ കാണാനുള്ള കൊതിയുണ്ട്. ബുദ്ധിമുട്ടില്ലെങ്കിൽ വരണം എന്ന് സ്വന്തം ചേച്ചി. എന്താണിത്? ഒന്നും മനസ്സിലാവുന്നില്ല. പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ എന്നും ദുഃഖം സമ്മാനിക്കുന്നതാണ്. ആദ്യം അമ്മ, പിന്നെ ഓരോരുത്തരായി എന്നെ വിട്ടു പോയപ്പോഴും ആശ്വസിപ്പിക്കാൻ ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പറ്റി ഓർത്തപ്പോഴത്തേക്കും വിളിച്ചല്ലോ. ഹലോ മായ. എന്തുവാടി ഇത്? ഒന്ന് വിളിക്കാൻ മടി, വിളിച്ചാൽ എടുക്കാൻ മടി, എടുത്താൽ സംസാരിക്കാൻ മടി എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഏയ് മഴ, അങ്ങനെ വിളിക്കുന്നതല്ലേ നിനക്കിഷ്ടം? എന്തൊക്കെയുണ്ട് വിശേഷം? വിശേഷം എന്താ, അത് തന്നെ. എല്ലാത്തിനും ഒരു തീരുമാനമായി. അങ്ങനെ ഞാൻ യാത്ര പോകാൻ തീരുമാനിച്ചു. എന്ന് വെച്ചാ? വരുന്നുണ്ട് രാജകുമാരൻ എന്നെ കൊണ്ടുപോകാൻ. എന്താടി അയാളുടെ പേര്? എന്ത് ജോലിയാ? ജോലി പേര് അതൊക്കെ നീ വരുമ്പോൾ പറയാം. എന്തായാലും നീ 26-ാം തീയതി വരണം. പ്രിയ, മഴയുണ്ടായിരുന്നെങ്കിൽ എനിക്ക് നിന്റെ കൂടെ കീഴിൽ വീണ്ടും കയറണം. ആ പ്രിയ, എട വെക്കുക. എന്തു പറ്റി അവൾക്ക്? സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചുകൊണ്ട് നടന്നവൾ. വിവാഹം എന്നാൽ 2 വ്യക്തികൾ തമ്മിലുള്ള പരസ്പര വാഗ്ദാനത്തിലുപരി സ്നേഹത്തിൻ്റെ പൂർത്തീകരണമെന്ന് പറഞ്ഞ് അവൾ നടന്നു മറയുന്നു. ഒരർത്ഥത്തിൽ അത് നന്നായി. ആ ഏകാന്തതയുടെ തീരത്ത് അവൾക്കൊരൽപ്പം ആശ്വാസം കിട്ടുമല്ലോ. ഒരു തെന്നൽ വീശും പോലെ നനുതൂവൽ പോലെ തഴുകാം. ഒരു തെന്നൽ വീശും പോലെ നനുതൂവൽ പോലെ തഴുകാം. കുളിർ മഞ്ഞായി മാറിൽ ചേരാം. മഴവില്ലായി വാനിൽ നിറയാം. കുളിർ മഞ്ഞായി മാറിൽ ചേരാം. മഴവില്ലായി വാനിൽ നിറയാം. ഒരു തെന്നൽ വീശും പോലെ നനുതൂവൽ പോലെ തഴുകാം. നൂറു സ്വപ്നങ്ങളായി 100 വർണ്ണങ്ങളായി കനവിൽ മഴയായി. 100 സ്വപ്നങ്ങളായി 100 വർണ്ണങ്ങളായി കനവിൽ മഴയായി. മഴയിൽ കുതിർന്നിട്ടും കുടയാൽ മറച്ചു നിൻ തോളോടു ചേർന്നു നിന്നു. മഴ തോർന്നു പോയിട്ടും കുളിർ മാഞ്ഞുവെന്നാലും വിടർന്നീ മണ്ണിൽ സൗഹൃദമായി ചിരിക്കും
മഴമേഘരാഗമായി എൻ മനമറിഞ്ഞു നീ ഈ സൗഹൃദം പുതുമഴയായി പ്രിയേ നീ എൻ കളിത്തോഴിയായി ഒരു തെന്നൽ വീശും പോലെ നനുതൂവൽ പോലെ തഴുകാം ഒരു തെന്നൽ വീശും പോലെ നനുതൂവൽ പോലെ തഴുകാം കുളിർമഞ്ഞായി മാറിൽ ചേരാം മഴവില്ലായി വാനിൽ നിറയാം കുളിർമഞ്ഞായി മാറിൽ ചേരാം മഴവില്ലായി വാനിൽ നിറയാം ഒരു തെന്നൽ വീശും പോലെ നനുതൂവൽ പോലെ തഴുകാം. ഞങ്ങൾ ഡിഗ്രിക്ക് ഒരുമിച്ച് പഠിച്ച കോളേജ്. ഇപ്പോൾ അവൾ തനി ഇവിടെ PGക്ക്. ഹായ് പ്രിയ, എപ്പോ വന്നു? ഹായ്. മഴ അവളെവിടെ? പ്രിയ, വയ്യടാ ഇനിയും കാത്തിരിക്കാൻ. ഞാൻ പറഞ്ഞു നോക്കി, നീ വരും വരെ കാത്തിരിക്കാൻ. അവന് വയ്യത്രേ. അല്ല തന്നെ ആരും ഈ ലോകത്തിൽ എന്നെ കാത്തിരിക്കാനില്ല. അപ്പോൾ കാത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് ഞാൻ പോകുന്നടാ. ദൈവം എന്നെ ഏൽപ്പിച്ച ജോലി തീർന്നു. യാത്ര പറയാൻ, തമ്മിൽ കാണാൻ കഴിയില്ല. കാത്തിരിപ്പില്ല. ആരോടും പറയാതെ ഞാൻ കാത്തുവെച്ച രഹസ്യം. എൻ്റെ പ്രിയ, നീ ഇതറിയുമ്പോൾ കരയും, എനിക്കറിയാം. കരയരുത്. നാം നടന്ന വഴിത്താരയിലൂടെ നീ നടന്നു മറയുന്നത് മഴയുടെ ചിറകിലേറി ഞാൻ കാണുന്നുണ്ടാവും. നിന്റെ സ്നേഹത്തിന് നന്ദി പറഞ്ഞ് സ്വന്തം മഴ. പ്രിയ, ആഗ്രഹങ്ങൾ പൂർത്തിയാകാതെ മരിക്കുന്നവർ മഴയായി പുനർജനിക്കും. പ്രിയ, നിന്റെ തിരക്കേറിയ ജീവിതത്തിനിടയിൽ എന്നെ എപ്പോഴും ഓർക്കണമെന്ന് ഞാൻ പറയില്ല. മഴ പെയ്യുമ്പോൾ നീ എന്നെ ഓർക്കണം.
നാൾ എൻ്റെ സ്നേഹത്തിൻ്റെ ആഴം നീ തിരിച്ചറിയും. എൻ്റെ സ്നേഹത്തിൻ്റെ മഴയിൽ നീ നനഞ്ഞു കുതിരും. പക്ഷേ അപ്പോഴേക്കും ഞാൻ ആ വാക്കുകൾ മരണമെന്ന അക്ഷരത്തെയാണോ സൂചിപ്പിച്ചിരുന്നത്? അറിയില്ല. പ്രിയപ്പെട്ടവർക്ക് സന്തോഷം നൽകാനായിരിക്കണം നാം ജീവിക്കേണ്ടത്. നമുക്കെന്ത് കിട്ടുമെന്നല്ല, നമുക്കെന്ത് നൽകാൻ കഴിയുമെന്ന് നാം ചിന്തിക്കണം. ചേച്ചിക്കിനി അധിക കാലമില്ല. മോളെ കാണാനുള്ള കൊതിയുണ്ട്. ബുദ്ധിമുട്ടില്ലെങ്കിൽ വരണം എന്ന് സ്വന്തം ചേച്ചി. ചേച്ചി, ചേച്ചി പോട്ടെ മോളെ, സാരമില്ല. സോറി ചേച്ചി. ഇനി ചേച്ചി ഒരിക്കലും ഞാൻ ഒറ്റയ്ക്കാക്കില്ല. നിന്റെ തിരക്കേറിയ ജീവിതത്തിനിടയിൽ എന്നെ എപ്പോഴും ഓർക്കണമെന്ന് ഞാൻ പറയില്ല. മഴ പെയ്യുമ്പോൾ നീ എന്നെ ഓർക്കണം. കാലം കടന്നു പോകും. ഞാനും ഒരു നാൾ ഈ ലോകത്തിൽ നിന്ന് പോകും. അന്നെല്ലാവരും എന്നെക്കുറിച്ച് ഓർക്കാൻ ഈ ലോകത്തിൽ സ്നേഹത്തിൻ്റെ മഴയായി പെയ്തു തോരും. ഫ്രണ്ട്ഷിപ്പ് ഇസ് നെവർ എൻഡിങ് റെയിൻ. മഴ. നിൻ കനവുകളെന്നിൽ നിറയുമ്പോൾ, നിൻ മിഴിനീരെന്നിൽ അലിയുമ്പോൾ, നിലവിൽ നിറഞ്ഞു ഞാൻ, നിൻ കനവറിഞ്ഞു ഞാൻ, മനതാരിൽ ചേർത്തു വയ്ക്കാം. മഴമേഘരാഗമായി എൻ മനമറിഞ്ഞു